നമസ്കാരം. ഇന്ന് നമ്മൾ പോകുന്നത് ഒരു വെള്ളച്ചാട്ടത്തിലേക്കാണ്. സബിത്തം വാട്ടർഫാൾസ് എന്നാണ് പേര്. കരിംനഗർ എന്ന ജില്ലയിലാണ് ഞങ്ങൾ ഇന്നലെ തങ്ങിയത്. തെലങ്കാനയിലെ കരിംനഗർ എന്ന ജില്ലയിൽ നിന്നും 50 കിലോമീറ്ററോളം ദൂരമുണ്ട് സബിത്തം വാട്ടർഫാൾസിലേക്ക്. ഗ്രേറ്റ് ഇന്ത്യൻ എക്സ്പെഡീഷനിലേക്ക് ഏവർക്കും സ്വാഗതം. സബിത്തം വാട്ടർഫാൾസിലേക്ക് ഇനി 8 കിലോമീറ്റർ കൂടിയാണുള്ളത്. ഇങ്ങോട്ട് എത്താനായപ്പോൾ സാധാരണ തെലങ്കാനയിൽ കണ്ടിരുന്ന മൊട്ടക്കുന്നുകൾ, കല്ലുകൾ നിന്ന് വ്യത്യസ്തമായി മരങ്ങൾ നിറഞ്ഞ ഒരു മല ഇവിടെ കാണാൻ പറ്റുന്നുണ്ട്. ഈ മലയുടെ അടിവാരത്ത് എവിടെയെങ്കിലും ആയിരിക്കണം വാട്ടർഫാൾസ് എന്ന് നമ്മൾ കരുതുന്നു. ഇവിടുന്ന് ഒഴുകി വരുന്ന വെള്ളമായിരിക്കാം വാട്ടർഫാൾസായി മാറുന്നത്. ഇന്ന് ഞങ്ങൾ യാത്ര പുറപ്പെടാൻ തുടങ്ങിയപ്പോൾ ഒരാൾ കൂടി ഞങ്ങൾക്കൊപ്പം യാത്രയിൽ കൂടിയിട്ടുണ്ട്. അയാൾ നമ്മളെ സഹായിക്കും. ആരാണെന്നല്ലേ? മഴ. യാത്രയിൽ ഞങ്ങൾക്ക് കാണാൻ കഴിഞ്ഞ ഒരു സ്ഥിരം കാഴ്ച, 100 കണക്കിന് ആടുകളെയും മേയിച്ചു കൊണ്ടുപോകുന്ന ഇടയന്മാർ, ഇതിന്റെ കൂട്ടത്തിലൊരു പട്ടി. ഇത് സ്ഥിരം കാഴ്ചയാണ്. കാറൊന്നും ഇല്ലാത്ത ഇടവഴിയിലേക്ക് തിരിയുകയാണ്. വഴി വെള്ളച്ചാട്ടത്തിലേക്ക് തിരിയുന്നിടത്ത് നാട്ടുകാരുടെ വക ഒരു ചെറിയ പിരിവുണ്ട്. ഇത് സർക്കാരിലേക്കാണോ വേറെ ഏതെങ്കിലും സംഘടനയിലേക്കാണോ പോകുന്നതൊന്നും അറിയില്ല. 50 രൂപയാണ് കൊടുക്കേണ്ടി വന്നത്. നാട്ടുകാർ പണം പിരിച്ച സ്ഥലത്തുനിന്ന് മുന്നോട്ട് നീങ്ങിയാൽ കളിമണ്ണ് കുഴച്ചുണ്ടാക്കിയതുപോലുള്ള റോഡാണ്. പിന്നീട് അങ്ങോട്ട് കാഴ്ചകളും തനി ഗ്രാമീണ കാഴ്ചകൾ തന്നെയാണ്. കാളവണ്ടികൾ, പാടങ്ങൾ, കർഷകർ, അങ്ങനെ പോകുന്ന കാഴ്ചകൾ. ഒരിടത്ത് ആട്ടിൻകൂട്ടങ്ങൾ ശരിക്കും ഞങ്ങളുടെ വഴി ഒരുപാട് നേരം മുടക്കി. റോഡിൽ നല്ല കുണ്ടും കുഴിയുമാണ്. പെട്ടെന്ന് മുൻപിൽ 1-2 വാഹനങ്ങൾ ഇഴഞ്ഞു നീങ്ങാൻ തുടങ്ങി. അധികം വൈകാതെ വാഹനങ്ങൾ പാർക്ക് ചെയ്യുന്ന സ്ഥലത്തേക്ക് ഞങ്ങൾ എത്തി. ഒരു വെള്ളച്ചാട്ടത്തിലേക്കല്ലേ പോകുന്നത്. ഞാൻ എൻ്റെ വേഷം ഒന്ന് പരിഷ്കരിക്കാൻ തന്നെ തീരുമാനിച്ചു. മുൻപേ നടന്നുപോയ 1-2 പേരെ പിന്തുടർന്ന് ഞാൻ ചെന്ന് കയറിയത് ഒരു കല്ലിനെ പൂജിക്കുന്ന സ്ഥലത്താണ്. തെലങ്കാനയിൽ ഇപ്പോൾ കോട്ടയായാലും വെള്ളച്ചാട്ടമായാലും ഒരു കല്ലിനെയെങ്കിലും അവിടെ പൂജിക്കുന്നുണ്ട് എന്നാണ് അവസ്ഥ. ഞായറാഴ്ച ആയതുകൊണ്ട് ഇന്ന് നല്ല തിരക്കുണ്ട്. കരിംനഗറിൽ നിന്ന് യാത്ര തുടങ്ങിയപ്പോൾ ഞങ്ങൾക്കൊപ്പം ഉണ്ടായിരുന്ന മഴ ഇവിടെ വന്നപ്പോൾ
ശക്തിയായിട്ട് പെയ്യാൻ തുടങ്ങി. അത് തന്നെയാണ് ഇന്നത്തെ രസവും. ചെളി വെള്ളമാണിത്, എല്ലാവരും കൂടി കലക്കി വെച്ചിരിക്കുകയാണ്. എങ്കിലും ഇറങ്ങാതെ നിവർത്തിയില്ല. വെള്ളച്ചാട്ടത്തിൻ്റെ വലതുവശത്തു കൂടി മുകളിലേക്ക് കയറി ചെന്നാൽ അവിടെയും കുറച്ച് പൂജകൾ നടക്കുന്നുണ്ട്. ദൈവങ്ങൾ ഏതൊക്കെയാണെന്ന് മനസ്സിലായില്ല. ഇവിടെ ഇത്രയും മഴ പെയ്യുമ്പോഴും ഈ വെള്ളച്ചാട്ടം ഉണ്ടായിരിക്കുമ്പോൾ പോലും അതിൻ്റെ അടിയിൽ മഴ നനയാതെ വെള്ളം വീഴാതെ കുറേ ആൾക്കാർ ഇരിക്കുന്നുണ്ട്. പാറയുടെ അടിയിൽ അങ്ങനെ ഒരു സ്ഥലമുണ്ട്. മഴയുടെ ശക്തി കൂടിക്കൊണ്ടിരിക്കുകയാണ്. അതോടൊപ്പം വെള്ളച്ചാട്ടത്തിലെ വെള്ളത്തിൻ്റെ കുത്തൊഴുക്കും കൂടിയിരിക്കുകയാണ്. ആൾക്കാർക്ക് വെള്ളച്ചാട്ടത്തിനടിയിൽ നേരിട്ട് നിൽക്കാൻ പറ്റാത്ത ഒരവസ്ഥയുണ്ട് ഇപ്പോൾ. ഞങ്ങൾ മടങ്ങുകയാണ്. ധാരാളം വെള്ളച്ചാട്ടങ്ങളുള്ള ഒരു ജില്ലയാണ് തെലങ്കാനയിലെ ആദിലാബാദ്. അതിലെ 1-2 വെള്ളച്ചാട്ടങ്ങളിലേക്കാണ് നമ്മളിപ്പോൾ പോകുന്നത്. നിസാമാബാദ് ജില്ലയ്ക്കും ആദിലാബാദ് ജില്ലയ്ക്കും ഇടയിലുള്ളൊരു ജില്ലയാണ് നിർമ്മൽ. ധാരാളം മലനിരകളുള്ള ഒരു ജില്ലയാണ് നിർമ്മൽ. അതുകൊണ്ട് തന്നെ മഴക്കാലത്ത് അവിടെ നിന്ന് ഒഴുകി വരുന്ന വെള്ളം ആദിലാബാദിലെത്തുമ്പോൾ ഒരുപാട് വെള്ളച്ചാട്ടങ്ങളായിട്ട് മാറുന്നുണ്ട്. അതിലൊരു വെള്ളച്ചാട്ടത്തിലാണ് ആദ്യം നമ്മൾ എത്തിയിരിക്കുന്നത്. ഈ വെള്ളച്ചാട്ടത്തിൻ്റെ പേര് പോച്ചേരി വാട്ടർഫാൾസ് എന്നാണ്. നമുക്ക് വാട്ടർഫാൾസിൻ്റെ ഗേറ്റിലെത്തിയിരിക്കുന്നു. ഇവിടെ വാഹനം പാർക്ക് ചെയ്യാൻ 30 രൂപയും ടിക്കറ്റ് ഒന്നിന് 10 രൂപയും വെച്ചിട്ട് ഈടാക്കുന്നുണ്ട്. ഇനി അകത്തേക്ക് പോവാം.
പോച്ചേരി വെള്ളച്ചാട്ടത്തിന് ഒരു 20 അടിയിൽ കൂടുതൽ ഉയരമില്ല. പക്ഷെ അവിടുന്ന് വെള്ളം വീണ്ടും താഴേക്കൊരു തടാകത്തിലേക്ക് പോലെയുള്ളൊരു സ്ഥലത്തേക്ക് വീഴുന്നുണ്ട്. അത് കുറച്ച് അപകടമുള്ളൊരു ഭാഗമാണ്. അതുകൊണ്ട് തന്നെ ഈ ഒഴുക്കുള്ള സമയത്ത് അതിനകത്ത് ഇവിടെ വരുന്ന ചെറുപ്പക്കാർ പോലും വെള്ളത്തിൽ അവിടെ ഇറങ്ങി കുളിക്കുന്നില്ല. കുറച്ചിപ്പുറം മാറി നൂല് പോലെ വെള്ളം വീഴുന്നൊരു സ്ഥലത്താണ് അവർ കുളിക്കുന്നത്. അപ്പോൾ ഈ വെള്ളത്തിൽ നനയുന്നത് അത്ര സേഫായിട്ടുള്ള കാര്യമാണെന്ന് എനിക്ക് തോന്നുന്നില്ല. ഞങ്ങൾ രാവിലെ ഒരു 9:30 മണിയോടുകൂടി എത്തിയതുകൊണ്ടായിരിക്കണം അധികം തിരക്കില്ലാതെ പോച്ചേര വെള്ളച്ചാട്ടം കാണാനും പകർത്താനും എല്ലാം പറ്റി. ഇപ്പോൾ ആൾക്കാർ വന്ന് തിരക്ക് കൂടി കഴിഞ്ഞിരിക്കുന്നു. ഞങ്ങൾ പതുക്കെ ഇവിടുന്ന് നീങ്ങിയാണ് അടുത്തത് കുണ്ടല വാട്ടർഫാൾസിലേക്കാണ് പോകുന്നത്. आप कौन सा चैनल से? एनटीवी। प्रॉब्लम क्या हो रहा है उधर? 15 डेज बैक एक बच्चा मर गया था. वो मर जाने के बाद कैसे उधर से गिर के नहीं, नीचे से मर गया. ऊपर से कोई भी नहीं गिरता. हाँ, नीचे से ही मर गया. नीचे से काले पानी में गया देखने के लिए. उधर ही गया. इसीलिए बंद कर दिया ये लोग पूरा. अच्छा, कितना दिन से बंद है? अब 10 दिन हो गए. 10 दिन हो गया. कभी भी बचपन से देख रहे ना, कभी भी ऐसा ना नहीं हुआ है. तो हैदराबाद से आप 4 गाड़ी गए आपका. हाँ, मैं देखा. हाँ, नहीं, अभी खोलने के लिए क्या कर सकता है? ऐसा जगह पे पब्लिक आके सेफ्टी, खुद का सेफ्टी नहीं देखा तो 700 कम से कम 700 व्हीकल आया अभी आज. नहीं 15 डेज संडे. आज भी 200-300 आता. कुंडाला वाटरफॉल्स ऊपर है, इससे ऊपर है, पचेरा से ऊपर है. मतलब फॉल कितना लंबा है? नीचे आता पानी, ऊपर से नीचे. नहीं, इसका हाइट कितना है? हाइट कम से कम 80-90 फीट में नीचे. 80 फीट है. इससे ज़्यादा है मतलब? नहीं, ये छोटा है. ये छोटा है. अच्छा, ये बड़ा है. ये बड़ा है. अच्छा, ഞങ്ങൾ കുണ്ടല വാട്ടർഫോൾസിലേക്ക് തിരിയുന്ന സ്ഥലത്തെത്തിയപ്പോൾ വാഹനങ്ങളെല്ലാം ബ്ലോക്ക് ചെയ്തിരിക്കുന്നു. പോലീസുകാരുണ്ട്, അകത്തേക്ക് കടത്തി വിടുന്നില്ല. വണ്ടിയിൽ നിന്ന് ഇറങ്ങിച്ചെന്ന കാര്യം എന്താണെന്ന് അന്വേഷിച്ചപ്പോൾ അവിടെ വാട്ടർഫോൾസിൽ 3-4 ദിവസം മുമ്പ് ഒരു കുട്ടി വീണ് മരിച്ചു. അതുകൊണ്ട് കടത്തി വിടുന്നില്ല. വിഷയം ഇപ്പോൾ കോടതിയിലാണ്. ഇനി കോടതിയിൽ നിന്നുള്ള നിർദ്ദേശം വരാതെ തുറക്കില്ല എന്നാണ് പറയുന്നത്. കുണ്ടല വാട്ടർഫോൾസിലേക്ക് പോകാൻ പറ്റില്ല എന്ന് ഉറപ്പായി. ഇനിയുള്ള 2-3 വാട്ടർഫോൾസ് എല്ലാം ഫോറസ്റ്റിലാണ്. പെർമിഷൻ എടുത്തും വണ്ടി ഇട്ടിട്ട് ട്രെക്ക് ചെയ്ത് പോകേണ്ടതുമായിട്ടുള്ള സ്ഥലങ്ങളാണ്. അത് ഇപ്പോൾ നമ്മൾ ചെയ്യുന്നില്ല. നമ്മൾ തിരികെ വരുന്നുണ്ട്. NTVയുടെ റിപ്പോർട്ടർ ശ്രീനിവാസൻ നമ്മളുടെ അടുത്ത് പറഞ്ഞത് അദ്ദേഹമായിട്ട് സംസാരിച്ച് ഫോറസ്റ്റിൽ നിന്ന് പെർമിഷൻ എടുത്ത് വെക്കാം, നേരത്തെ അറിയിച്ചാൽ മതി എന്നാണ് പറഞ്ഞത്. അപ്പോൾ അദ്ദേഹമായിട്ട് സംസാരിച്ച് പെർമിഷൻ എടുത്ത് വെച്ചിട്ട് നമ്മൾ വീണ്ടും അവിടത്തേക്ക്
പോകാൻ വേണ്ടിയിട്ട് വരുന്നതാണ്. തൽക്കാലം നമ്മൾ ഈ 2 വാട്ടർഫാൾസിലായിട്ട് നമ്മളുടെ വാട്ടർഫാൾസ് യാത്ര ഒതുക്കുന്നു. ഗ്രേറ്റ് ഇന്ത്യൻ എക്സ്പെഡീഷൻ്റെ മറ്റൊരു വീഡിയോയുമായി വീണ്ടും കാണാം. അതുവരേക്കും